ഹായ് ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു കല്യാണത്തിന് പോകുന്ന വിശേഷമാണ്. നമ്മളമ്മായിൻ്റെ വീട്ടിൽ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ വീട്ടിലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ കുളിച്ച് റെഡിയായി ഞാനും കുട്ടികളും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഒരു ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്, കാസിമിൻ്റെ പേരേ ഉള്ളൂ. അപ്പോൾ വാരണാക്കരയാണ് കല്യാണം. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് എൻ്റെ അമ്മായിൻ്റെ പേരക്കുട്ടീൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇതാ കല്യാണ വീട്ടിൽ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണി മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണ പയ്യൻ്റെ മൂന്ന് പെങ്ങന്മാരാണിത്, അവനും അവൻ്റെ മൂന്ന് പെങ്ങന്മാരും. അവർ അവനൊരു മോനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവൻ മറ്റുള്ളവരൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ച മുമ്പാണ് നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ച ആയിട്ടോ. കാരണം ഞാൻ വീഡിയോ ഇടാനായിട്ട് കുറച്ച് വൈകിപ്പോയി. കാരണം കുറേ കല്യാണങ്ങളായിരുന്നു. എൻ്റെ ഫാമിലിയിലാണെങ്കിലും കാസിൻ്റെ ഫാമിലിയിലാണെങ്കിലും ഒരുപാട് കല്യാണങ്ങളുണ്ട്. ഒരു ദിവസം രണ്ടും മൂന്നും കല്യാണങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോക്കും വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യലും എഡിറ്റിങ്ങും വീഡിയോ അപ്ലോഡിങ്ങും കൂടെ. വീഡിയോ എടുക്കാനായിട്ട് എളുപ്പമാണ്, പക്ഷേ എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത് കുറച്ച് പാടുള്ള പരിപാടിയാണ്. അതായത് ചെയ്യുന്നവർക്ക് അറിയാം എൻ്റെ ബുദ്ധിമുട്ട്. പ്രത്യേകിച്ച് നമ്മൾ വോയിസ് ഓവർ കൊടുത്തിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ നേരം വൈകിയത്. കുറേ ആൾക്കാർ ചോദിച്ചു എന്താ കല്യാണ വീഡിയോ ഇടാത്തത്, എന്താ കല്യാണ വീഡിയോ ഇടാത്തതെന്ന് ഞാൻ ചോദിച്ചിരുന്നത്. അതാണ് പിന്നെ ഇപ്പോൾ എത്രയും സമയം ഉണ്ടാക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാം. പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും വീഡിയോ കാണട്ടെ. കല്യാണത്തിന് വരാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. കല്യാണത്തിന് വന്നു കഴിഞ്ഞ് ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ മെയിൻ പരിപാടി എല്ലാവരായിട്ടും വർത്തമാനം പറഞ്ഞിരിക്കുക. നമ്മളെ കുടുംബങ്ങൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും കണ്ട് സംസാരിക്കുക. ചിലരൊക്കെ കല്യാണത്തിന് വന്നാൽ ഭക്ഷണം കഴിക്കുക പോവുക അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ അങ്ങനെ കേട്ടോ. ഇനി കല്യാണത്തിന് വന്നാൽ എല്ലാവരെയും കണ്ട് സംസാരിച്ചാലേ സമാധാനം ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലായിടത്ത് പോയാലും മാക്സിമം എല്ലാവരെയും കണ്ടിട്ട് കഴിയുന്ന അത്രയും എല്ലാവരെയും കാണാനായിട്ടും സംസാരിക്കാനായിട്ടൊക്കെ നോക്കൂട്ടോ. അപ്പോൾ ഇതാ എല്ലാവരെയും ഞാൻ കണ്ട് സംസാരിക്കലൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്നവരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ മെയിനായിട്ട് എന്നോട് പറഞ്ഞിരുന്നു വരുന്നവരൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്നുണ്ടോ. പക്ഷേ നമ്മളെ സംസാരത്തിനിടയിൽ കുറേ ആൾക്കാരൊക്കെ വിട്ടുപോയിട്ടുണ്ട്. എന്നാലും കാണുന്നവരൊക്കെ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടാൻ ഇഷ്ടമില്ലാത്തവരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഈ കാണിച്ചവരൊക്കെ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം ഞാൻ വീഡിയോ എടുക്കാറുണ്ട്, വീഡിയോ അപ്ലോഡ് ആക്കും, അതുകൊണ്ട് അതിൽ ഉൾപ്പെടുത്തും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആർക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണേ. കൂടുതൽ ആൾക്കാരും താല്പര്യമുള്ളവരാണ് കേട്ടോ. പിന്നെ ഒരു കല്യാണം പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടണതാണ്. അപ്പോൾ ഒരാളൊരാളായിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് കഴിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് വീഡിയോ എടുക്കണ അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, മനഃപൂർവ്വം അല്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളൊക്കെ അവിടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറേ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെക്കന് ഓഡിറ്റോറിയത്തിൽ നിന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ റെഡി ആവാനായിട്ട്. ചെക്കൻ റെഡിയായി വന്നിട്ട് വേണം നമുക്ക് പെണ്ണിനെ കൂട്ടാനായിട്ട് ഓഡിറ്റോറിയത്തിൽ പോകാൻ. പെണ്ണിൻ്റെ കല്യാണം നടക്കുന്നത് പുല്ലൂർ മുണ്ടേക്കാട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് പോകാനായിട്ട് ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ ചെക്കന് വന്നിട്ടുണ്ട് കേട്ടോ. ചെക്കന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ് ബാസിത്ത്. ഇവന് ഗൾഫിലാണിട്ട് ജോലി ചെയ്യുന്ന, ഇപ്പോൾ ലീവിന് വന്നതാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഫോട്ടോ എടുക്കലും വലിയ എന്താ പറയുക കാരണന്മാരോടൊക്കെ യാത്ര ചോദിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തേക്ക് പോകും അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ അമ്മോ അമ്മാവന്മാർ പിന്നെന്താ പറയുക മൂത്താപ്പ അങ്ങനെ കുറേ ബന്ധുക്കളുണ്ടാവല്ലോ മുതിർന്നവർ, അവരൊക്കെ കൂടെ ഫോട്ടോ എടുത്തതാണ്. പിന്നെ ഇതാ ഈ കറുപ്പ് ഡ്രസ്സിട്ടവരൊക്കെ മൊത്തത്തിൽ അവൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മുണ്ടേക്കാട്ട് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചെക്കൻ ഇതാ വന്നുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്നുള്ള വോയിസ് ഓവർ ഞാൻ കൊടുക്കുന്നില്ല. നിങ്ങൾ ഇതിലുള്ള വോയിസിലാണ് ഞാൻ ഇടുന്നത്. കുറച്ച് പാട്ടൊക്കെ ഞാനിതിൽ ആഡാക്കിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതാ ഞങ്ങളെല്ലാവരും ഇനി ഓഡിറ്റോറിയത്തേക്ക് കയറാൻ പോവാണ്. ഇനി ഇവിടെ നിന്നുള്ള വീഡിയോസൊക്കെ ഞാൻ വോയിസ് കൊടുക്കാതെ അതേപോലെയാണ് ഉണ്ട് ഇടുന്നത് കേട്ടോ.
നമ്മുടെ കല്യാണ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, താങ്ക് യു. കേണം സ്വർഗമിൽ നാഥ ചൊരിയേണം ഇവരിൽ കരുണ, ബാരക്കല്ലാഹു ലക്കുമാ ബാരക്കല്ലാലൈക്കുമാ. ആഗയ ദിനം ആഗയ ഹരവം ഹരം കൊൽഗയ, അഗമിതിൽ ദിനം സുന്ദരം, ഹാപ്പി വെഡ്ഡിംഗ്.